ഷെരീഫ തസ്നീം. ഞാൻ സന്തോഷ് യശുക്കാനത്തിന്റെ അടയ്ക്ക പെറുക്കുന്നവർ എന്ന കഥയാണ് വായിക്കാൻ പോകുന്നത്. 10-25 വർഷം മുമ്പ് നാട് വിട്ടുപോയ ഒരു മനുഷ്യൻ ഇന്ന് കാലത്ത് ഞാൻ ഷേവിംഗ് ക്രീം പുരട്ടി നിൽക്കുമ്പോൾ മടങ്ങി വരുന്നു. ദേ, പുറത്ത് ഒരാൾ കാണാൻ വന്നിരിക്കുന്നു, വിളിച്ചു പറയുന്നത് ഭാര്യ. ആരാ? ഞാൻ ചോദിച്ചു. എനിക്കറിയില്ല, ചേട്ടന്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞു. എന്റെ കൂട്ടുകാരെ നിനക്കറിയില്ലേ? അറിയാം, പക്ഷേ ഇയാളെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇറേസർ കൊണ്ട് ക്രീം വലിച്ചു മാറ്റി വാഷ് ബേസിനിലിട്ട് അതിനുമേൽ വെള്ളം ചട്ടിയായി വീഴ്ത്തി ടവലിൽ മുഖം പൊതിഞ്ഞെടുത്ത് പൂമുഖത്തേക്ക് നടന്നു. ജഗന്, എന്നെ മനസ്സിലായോ? കായസന്റെ ചുരുട്ട് പിടിച്ച് മുൻവരിയിലെ ഇളകിപ്പോയ രണ്ട് പല്ലുകൾ ഉണ്ടാക്കിയ വിടവിലൂടെ ഒരാൾ മുറ്റത്ത് നിന്ന് ചിരിക്കുന്നു. ആ മുഖം ഞാൻ അരിച്ചു പെറുക്കി. മൂക്കിന് താഴെ ഇടതുവശത്തായി ഒരു കരുവാറ്റ, പുരികത്തിൽ വന്ന് വീഴുന്ന കോലൻ മുടി, ഒരു പാമ്പിൻ പത്തിയുടെ സർവാധികാരത്തോടു കൂടി കൊത്താൻ തയ്യാറായി നിൽക്കുന്ന ഒരു മൂക്ക്. ഈ പിടികിട്ട പുള്ളി ചന്ദ്രേട്ടനാണ്. അപ്പോൾ ഒരു വാച്ചിനേക്കാൾ എളുപ്പത്തിൽ 10-25 വർഷത്തെ എന്റെ ശരീരത്തിൽ നിന്ന് എനിക്ക് അടിച്ചു മാറ്റാൻ പറ്റി. ഞാനിപ്പോൾ 10 വയസ്സുകാരനായ ചന്ദ്രൻ എന്ന വേലക്കാരന്റെ കൂടെ ഓരോ സംശയങ്ങളുമായി കറങ്ങി നടക്കുന്ന കുട്ടിയാണ്. എന്റെ ട്രൗസറിന്റെ പിറകിൽ ഒരു ഓട്ടയുണ്ട്. അതിലൂടെ 50 പൈസ വട്ടത്തിൽ എന്റെ ചന്തി കാണാം. ചന്ദ്രട്ടന്റെ കണ്ണിലേക്ക് നോക്കിയപ്പോൾ കാച്ചൽ കവുങ്ങുകൾ മെല്ലെ ആടി. ഞാൻ ആ കൈകൾ അമർത്തി പിടിച്ചു. എനിക്ക് ഓർമ്മ വെച്ച നാൾ തൊട്ട് ചന്ദ്രേട്ടൻ ഞങ്ങളുടെ ഒലക്കോട്ടിൽ കിടക്കുന്നുണ്ട്. കുത്തരയുടെ മണമുള്ള തേക്കാത്ത മുറിയുടെ ഭിത്തിയോട് ചേർത്ത് കളിമണ്ണിൽ ഉണ്ടാക്കിയ കോഴിക്കോടിന് മുകളിൽ ചാക്കും അതിനുമേൽ പുൽപ്പായയും വിരിച്ചാണ് എന്നേക്കാൾ 10 വയസ്സിന് മൂപ്പുള്ള ചന്ദ്രേട്ടൻ ഉറങ്ങിയിരുന്നത്. നേരം പരപരാന്ന് വെളുക്കുമ്പോ മുത്തശ്ശൻ ചുരുണ്ട് കിടക്കുന്ന ചന്ദ്രേട്ടനെയും വിളിച്ച് അടയ്ക്ക പെറുക്കുവാൻ തോട്ടത്തിലേക്ക് പോകും. മഞ്ഞു പുരണ്ട പുലിയിലൂടെ നടക്കാൻ ഇഷ്ടമായതുകൊണ്ട് പിറകെ ഞാനും ചാടിയിറങ്ങും. ഞങ്ങളുടെ ഒച്ച കേൾക്കുമ്പോൾ കവുങ്ങുകൾക്കിടയിൽ തങ്ങി നിൽക്കുന്ന നേരിയ ഇരുട്ടിൽ നിന്ന് ചുണ്ടിൽ പഴുത്ത അടക്കയുടെ ചാറു പറ്റിയ വവ്വാലുകൾ പറന്നു കളിക്കും. വവ്വാലുകൾ ഏമ്പിയിട്ട അടക്കകൾ പെറുക്കുന്നതിനിടയിൽ ചന്ദ്രേട്ടൻ ചിലപ്പോൾ തീ പോലെ ചുവന്ന ഒരെണ്ണം എടുത്ത് എന്റെ കവിളിൽ മെല്ലെ തഴുകും. എനിക്കപ്പോൾ എന്തെന്നില്ലാത്ത സുഖം തോന്നും. അപ്പോൾ എന്റെ കണ്ണുകൾ മെല്ലെ അടയും. ഇത്രയും കാലം ചന്ദ്രേട്ടൻ എവിടെയായിരുന്നു? ഞാൻ ചോദിച്ചു. വിളമ്പി വെച്ച പ്രാതലിൽ നിന്ന് കണ്ണെടുക്കാതെ അയാൾ സ്വയം ഒന്ന് ചിരിച്ചു. മൂക്കിന്റെ അറ്റം തടവി തെല്ലിടമിടാതെ ഇരുന്ന് പിന്നെ ഇഡലി എടുത്ത് കഴിക്കാൻ തുടങ്ങി. കുടുംബമൊക്കെ വീട്ടിൽ കയറി വന്ന ഭർത്താവിന്റെ പഴയ കൂട്ടുകാരനോട് എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്ന് കരുതിയാവും രേഖ ഇത്തിരി ചട്നി പലഹാരത്തിന് മേൽ ഒഴിച്ച് ഒരു സൗഹൃദ സംഭാഷണത്തിന് തുടക്കമിട്ടു. ചന്ദ്രേട്ടൻ അതിനും ഉത്തരം പറഞ്ഞില്ല. പക്ഷേ ഇത്തവണ മുഖത്ത് ചിരി ഉണ്ടായിരുന്നില്ല. കഴിച്ച കഴിഞ്ഞ പാത്രം എടുത്ത് ചന്ദ്രേട്ടൻ പുറത്തേക്ക് നടന്നു. ഭാര്യ എന്നെ നോക്കി. കഴുകിയ പ്ലേറ്റ് ചന്ദ്രേട്ടൻ അടുക്കളപ്പുറത്ത് കമഴ്ത്തി വെച്ച് പൂമുഖത്തേക്ക് നടന്നു. മുറ്റത്ത പിണിയിൽ കുത്തിയിരുന്ന് തോട്ടത്തിലേക്ക് കണ്ണയച്ചു. ഇടയ്ക്ക് എന്നെ ഒന്ന് തറപ്പിച്ചു നോക്കി. ഈ തോട്ടം നീ ഇങ്ങനെ അലങ്കോലമാക്കി കളഞ്ഞില്ലേ എന്ന പരിഭവവും അമർഷവുമൊക്കെ ആ കണ്ണുകളിൽ ഉണ്ടായിരുന്നു. മുത്തശ്ശൻ മരിച്ചപ്പോൾ എന്റെ അമ്മയ്ക്ക് ഭാഗം കിട്ടിയതാണ്. അമ്മ ചേച്ചിയുടെ കൂടെ ഷാർജയിൽ സ്ഥിരതാമസമാക്കിയപ്പോൾ തോട്ടത്തിന്റെ അവകാശി ഞാനായി. ഒരു ബുക്ക് പബ്ലിഷിംഗ് കമ്പനി തരക്കേടില്ലാതെ നടത്തിക്കൊണ്ടു പോകുന്നിടയിൽ എനിക്ക് തോട്ടം നോക്കാൻ നേരം കിട്ടാതെയായി. കാട് വെട്ടി തെല്ലിടിച്ച് 2 വർഷം കഴിഞ്ഞു. തടമെടുക്കാറില്ല, വളം ചെയ്യാറില്ല. അതിനിടയിൽ പല തരം രോഗങ്ങൾ ബാധിച്ച് ഭൂരിഭാഗം കവുങ്ങുകളുടെയും തല പോയി. പന്തലിനും വേലിമൊക്കെയായി ആളുകൾ വന്ന് ചിലതൊക്കെ വെട്ടിക്കൊണ്ടു പോയി. ഇയാൾ ഇന്ന് പോവോ? രേഖ ചോദിച്ചു. പുറമെ അതിഥിയോട് ഇത്തിരി വാത്സല്യമൊക്കെ കാണിച്ചെങ്കിലും തികച്ചും അജ്ഞാതനായ ഒരാളുടെ സാന്നിധ്യം അവളെ അലട്ടി തുടങ്ങിയിട്ടുണ്ടെന്ന് ആ ചോദ്യത്തിൽ നിന്ന് മനസ്സിലായി. അറിയില്ല, ഞാൻ പറഞ്ഞു. അവൾ എന്നെ രൂക്ഷമായി നോക്കി അകത്തേക്ക് വലിഞ്ഞു. ചന്ദ്രേട്ടൻ നേരെ തോട്ടത്തിലേക്ക് ഇറങ്ങി. മെഷീൻ പുരയൊക്കെ ചിതലടിച്ച് ഒരു ഭാഗം അങ്ങനെ തന്നെ ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുന്നു. തുരുമ്പിച്ച പൈപ്പിന് മേൽ കുറേ മരത്തവളകൾ. ചന്ദ്രേട്ടനെ കണ്ടതും അവ ഉറക്കെ കരഞ്ഞു. കിഴക്കിൽ നിറയെ പായലാണ്. കവുങ്ങിൽ നിന്ന് വല്ലപ്പോഴും ഒരു കളിയടക്ക് കുതിച്ചു വന്ന് അതിന്റെ പായലുകൾ പതുക്കെ നീക്കും. വീണ്ടും പഴയ പോലെയാകും. അതോടെ കവുങ്ങും കിണറും തമ്മിലുള്ള ഓർമ്മ പുതുക്കൽ അവസാനിക്കും. ചന്ദ്രേട്ടനെ തോട്ടത്തിൽ ഉപേക്ഷിച്ച് ഞാൻ കാർ സ്റ്റാർട്ട് ചെയ്തു. ഇത്ര താമസിച്ചപ്പോഴേക്കും ഓഫീസിൽ നിന്ന് വിളി വന്നു.
രാത്രി തിരിച്ചെത്തി കാർ പോർച്ചിൽ കയറ്റുന്നതിനിടയിൽ ഭാര്യ ഓടി വന്നു. കാലത്ത് മുഖത്തു കണ്ട നീരസവും ഭയവും ഒക്കെ മാറി അവൾ ആകപ്പാട് സന്തോഷത്തിലാണ്. എന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് രേഖ ഓലക്കോട്ടിനു നേരെ നടന്നു. ലൈറ്റ് ഇട്ടു. കോഴിക്കോട്ടിനും പുറത്ത് പായ വിരിച്ച് ഉറങ്ങിക്കിടക്കുന്ന ചന്ദ്രേട്ടൻ, ചുമലിലെ ആണിയിൽ തൂക്കിയിട്ടിരിക്കുന്ന കായസഞ്ചി. ചന്ദ്രേട്ടനെ വിളിച്ചുണർത്തി പച്ചപ്പുലിലെ മഞ്ഞത്തുള്ളികൾ ചവിട്ടി പൊട്ടിച്ചുകൊണ്ട് തോട്ടത്തിലേക്ക് ഓടണമെന്ന് എനിക്ക് തോന്നി. മഞ്ഞിൽ കഴുകിയെടുത്ത എന്റെ ഉള്ളം കാലുകൾ, അതിൽ പറ്റിയ തൊട്ടാവാടിയുടെ വിത്ത്, തള്ളവിരൽ മുറിച്ചു കടക്കുന്ന ഒരു കുഞ്ഞുറുമ്പ്. അകത്തു കിടത്താമായിരുന്നില്ലേ, ഞാൻ ഭാര്യയെ കുറ്റപ്പെടുത്തി. പറഞ്ഞതാ, പക്ഷെ കേൾക്കണ്ടേ. ഇന്ന് മുഴുവൻ തോട്ടത്തിലായിരുന്നു. കാടൊക്കെ കുറേ വെട്ടി മണ്ട പോയ കവുങ്ങുകൾ മുറിച്ചു മാറ്റാൻ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്തിനാണ് ചന്ദ്രേട്ടൻ വീണ്ടും ഈ തോട്ടം അന്വേഷിച്ചു വന്നത്? ആലോചിച്ചിട്ട് എനിക്കൊരെത്തും പിടിയും കിട്ടിയില്ല. ഒരു മാസം കൊണ്ട് തോട്ടത്തിന് രൂപം തന്നെ മാറി. വരിയൊപ്പിച്ച് നട്ട പുതിയ കവുങ്ങിൻ തൈകൾ കാറ്റിൽ ആടി. കിണറ്റിലെ ചപ്പു ചവറുകൾ നീക്കി. ഡീസൽ മെഷീൻ വീണ്ടും പ്രവർത്തന സജ്ജമായി. തെളിഞ്ഞ വെള്ളത്തിൽ തവളകൾ ചാടി മറിഞ്ഞു. തോട്ടിൽ ചില ഉയർന്നു. ഒരു കൊക്ക് വന്ന് വെള്ളത്തിലേക്ക് നോക്കി. ഒരാള് വെറുതെ ഇങ്ങനെ പണിയെടുപ്പിക്കുന്നത് ശരിയാണോ? കൂലിയായി എന്തെങ്കിലും ഒരു തുക പറഞ്ഞുറപ്പിക്കണമെന്ന് ഞാൻ ആലോചിച്ചു. വേതനത്തിന്റെ കാര്യത്തെ പറ്റി സംസാരിച്ചപ്പോൾ ചന്ദ്രേട്ടൻ ഒന്നും പറയാതെ പതിവ് പോലെ എന്നെ നോക്കി ചിരിച്ച് പണിസാധനങ്ങളുമായി തോട്ടത്തിലേക്ക് നടന്നു. ഈ ചന്ദ്രേട്ടൻ കള്ളനായിരുന്നു. ഒരു ദിവസം അത്താഴം കഴിച്ചു കിടക്കുമ്പോൾ ഭാര്യ എടുത്തടിച്ച പോലെ ചോദിച്ചു, മൂപ്പർക്ക് മോഷണത്തിന്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെന്ന് കേട്ടു. ചുറ്റുവട്ടത്തുള്ളവർ തന്നെയാ പറഞ്ഞത്. ശരിയാണോ? ഞാൻ ഒന്നും മിണ്ടിയില്ല. ഇവിടുന്ന് എന്തോ മോഷ്ടിച്ചതിന്റെ പേരിലല്ലേ മുത്തശ്ശൻ അങ്ങനെ ഓടിച്ചു വിട്ടത്. അവൾ ഒരു ചർച്ചക്ക് തയ്യാറായി എന്റെ നേരെ ഇരുന്നു. അധികം വിശ്വസിക്കണ്ട, നിങ്ങളില്ലാതെ നേരത്ത് എന്റെ തലക്കടിച്ച് ഉള്ളതൊക്കെ വാരിക്കെട്ടി മൂപ്പരൊരു പോക്കുപോകും. അങ്ങേർക്ക് എന്തോ ഉദ്ദേശമുണ്ട്. അല്ലെങ്കിൽ ഒരു നയാ പൈസ പോലും വാങ്ങാതെ അങ്ങേരത് എന്തിനാ ഇവിടെ കിടന്ന് വിയർക്കുന്നേ? അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കണ്ണടക്കുമ്പോൾ ചെവി നിറയെ ചന്ദ്രേട്ടന്റെ നിലവിളിയാണ്. കവഞ്ഞൻ കുരച്ചിലെടുത്ത് രാജൻ പോലീസ് മുറ്റത്തിട്ട് ചന്ദ്രേട്ടനെ തലങ്ങും വിലങ്ങും തല്ലുന്നു. ശരീരത്തിൽ ഒരു കഷണം തുണി പോലും ഇല്ല. കൊല്ലരാജ ഓനെ, അച്ഛനും അമ്മയും ചത്ത് തെണ്ടിത്തിരിഞ്ഞ് നടന്നോനാ ഇവൻ. ഈടെ കൊണ്ടുവന്ന് ഈ നായ്ക്ക് ചോറ് കൊടുത്ത് എന്നു വേണം പറയാൻ. മുത്തശ്ശൻ കലി തുള്ളുന്നു. ഓന്റെ നടപ്പുറം അടിച്ച് പൊളിക്ക് രാജ. തന്റെ നഗ്നത കാണാതിരിക്കാൻ മുട്ടുകൾക്കിടയിൽ മുഖം പുഴുത്തി നിലത്തുകിടന്ന് പിടയുകയാണ് ചന്ദ്രേട്ടൻ. ഞാൻ ഉറക്കെ കരഞ്ഞു. അമ്മ എന്റെ വായ പൊത്തി. ഓൻ കള്ള ജാതിയാ, ഓനത് കിട്ടണം. തള്ളി തള്ളി കുരച്ചിൽ പിന്നിയപ്പോൾ രാജൻ പോലീസ് നെറ്റിയിലെ വിയർപ്പ് വടിച്ചെടുത്ത് കാക്കി ട്രൗസറിൽ തുടച്ചു. സോക്സ് വലിച്ചു കയറ്റി കൂർബൻ തൊപ്പി നെറുകയിൽ വെച്ചു. പോകുന്ന പോക്കിൽ കള്ളന്റെ അരക്കിട്ട് നോക്കി ഒരു ചവിട്ട് കൂടി കൊടുത്തു. അമ്മേ, ചന്ദ്രേട്ടൻ നിലവിളി പകുതി വെച്ച് മുറിഞ്ഞു. ഞാൻ കണ്ണു പൊത്തി. പിന്നെ ഞാൻ ചന്ദ്രേട്ടനെ കാണുന്നത് ഇപ്പോഴാണ്. പുസ്തക കച്ചവട രംഗത്ത് ഉണ്ടായ നഷ്ടം എനിക്ക് വലിയ ബാധ്യതകൾ ഉണ്ടാക്കി. അപ്പോഴേക്കും ചന്ദ്രേട്ടൻ വളർത്തിയ കവുങ്ങുകൾ ഒന്നൊന്നായി കുലച്ചു തുടങ്ങി. അടർന്നു വീണ കുമ്പാളകളും പൂക്കുലയും വെളുത്ത അരികളും എന്നെ വിസ്മയപ്പെടുത്തി. കാറ്റിൽ കവുങ്ങിൻ പടകൾ വീഴുമ്പോൾ ഉറക്കത്തിൽ ഓരോ തവണയും ചന്ദ്രേട്ടൻ ഉണർന്നു. നെഞ്ചിൽ കൈവച്ച് അയാൾ അനങ്ങാതെ കിടന്നു. തോട്ടത്തിൽ വാവലുകളുടെ ഒച്ച ഉയർന്നപ്പോൾ ചന്ദ്രേട്ടൻ ഓടി വന്നു. അടക്ക പഴുതു തുടങ്ങി. മാസങ്ങൾക്കുള്ളിൽ തോട്ടം വിളവെടുക്കാൻ പാകത്തിൽ ചുവന്നു കത്തിക്കിടക്കുന്നു. തടത്തിലെ മഞ്ഞിൽ വീണ് കിടക്കുന്നവർ അടക്കിയെടുത്ത് ചന്ദ്രേട്ടൻ അറിയിച്ചു. അടക്ക പൊളിക്കാൻ ആളെ വിളിച്ചോളൂ. ഞാൻ ചന്ദ്രേട്ടന്റെ തോളിൽ രണ്ടു കൈകൊണ്ടും അമർത്തി പിടിച്ചു. എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശാന്തമായ ഒരു ചിരി ചന്ദ്രേട്ടന്റെ മുഖത്ത് ഞാൻ കണ്ടു. അധികം പഴുത്ത അടക്കിക്കൊണ്ട് എന്റെ നനഞ്ഞ കവലുകൾ പതുക്കെ ഒന്ന് തലോടി. ഞാൻ കണ്ണുകൾ അടച്ചു. പിറ്റേന്ന് കാലത്ത് ഭാര്യ വന്ന് കുലുക്കി വിളിച്ചു, ചന്ദ്രേട്ടനെ കാണാനില്ല. ഞാൻ ഞെട്ടലോടെ ചാടി എണീറ്റു. ഓലക്കോട്ടിലെത്തി. കോഴിക്കോടിന് പുറത്ത് പുൽപ്പായ മടക്കി വെച്ചിട്ടുണ്ട്. ഭിത്തിയിലെ കായസഞ്ചി കാണാനില്ല. ഭാര്യ അലമാരയും മറ്റും പരിശോധിച്ച് ആശ്വാസത്തോടെ മടങ്ങി വന്നു. ചന്ദ്രേട്ടൻ പോയെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അടക്ക പൊളിക്കാൻ കത്തിയും തളയുമായി മറ്റു മുറ്റത്ത് വന്നവരെ ഭാര്യ തോട്ടത്തിലേക്ക് അയച്ചു. ചന്ദ്രേട്ടന്റെ നിരോധാനം അവളെ സ്പർശിച്ചിട്ടേയില്ല. നേരം ഇരുട്ടി തുടങ്ങിയപ്പോഴേക്കും മുറ്റത്ത് അടക്കയുടെ ഒരു കുന്നുയർന്നു. ചിതറിയ അടക്കകളെ വിത്തൂട്ടിയെടുത്ത് ഭാര്യ വലിച്ചു കൂട്ടുന്നു. അടക്കയുടെ കനലിൽ നിന്ന് ഒരു വെളിച്ചം മെല്ലെ ഇരുട്ടിനു നേരെ പൊങ്ങി വന്നു. അന്നത്തെ പണി കഴിഞ്ഞ് ആളുകൾ പിരിഞ്ഞു. രാത്രി ഓരോന്നാലോചിച്ച് കണ്ണു തുറന്ന് കിടക്കുന്ന എന്നെ നോക്കി ഭാര്യ പറഞ്ഞു,
ചന്ദ്രേട്ടൻ പോയപ്പോയാ ഒന്ന് ശ്വാസം നേരെ വീണത്. അയാൾ ശരിക്കും കള്ളനായിരുന്നു. ഞാൻ ഒന്നും മിണ്ടിയില്ല. എന്റെ മൗനത്തിലേക്ക് നോക്കി അവൾ വീണ്ടും ചോദിച്ചു, അയാൾ പണ്ട് ഇവിടെ നിന്ന് എന്താ മോഷ്ടിച്ചത്? ഒരു കുല അടയ്ക്ക, ഞാൻ പറഞ്ഞു. അപ്പോൾ ഇരുട്ടിൽ നിന്ന് ഒരു തേങ്ങൽ കേട്ടു. നന്ദി, നമസ്കാരം.